ഹലോ, നമസ്കാരം. ഞാൻ ദിനേശ്, സൗപർണിക. ഇന്ന് ഇൻഡോർ ചെടികളെ കുറിച്ചാണ് കേട്ടോ, ഒരു ചെറിയൊരു വിവരം തരണം ഇൻഡോർ ചെടികളെ കുറിച്ച്. ഇൻഡോർ ചെടികളിൽ നമുക്ക് അകത്തളങ്ങളിൽ ചെടികൾ വെക്കാൻ പറ്റുമോ പറ്റില്ലേ എന്ന് പറഞ്ഞിട്ട് എപ്പോഴും ചർച്ചകൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ ഇൻഡോർ ചെടികൾ അല്ലെങ്കിൽ സാധാരണ ചെടികൾ, നമുക്ക് ചെടികൾ അകത്തളങ്ങളിൽ വെക്കാൻ വളർത്താൻ പറ്റുന്ന ചെടികളെയാണ് ഇൻഡോർ പ്ലാന്റ്സ് എന്ന് പറയുന്നത്. അതായത് വെയില് വളരെ കുറഞ്ഞ അളവിൽ, അതായത് പ്രകാശം കുറഞ്ഞ അളവിൽ വേണ്ട ചെടികളാണ് നമുക്ക് ഇൻഡോറിൽ വളർത്താൻ ഏറ്റവും നല്ലത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ കുറച്ച് ഇൻഡോർ പ്ലാന്റ്സ് കാണിച്ചിട്ടുണ്ട്, അത് നമുക്ക് ഏതായാലും നോക്കാം. പിന്നെ ചെടികൾ ഉള്ളിൽ വയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ, അത് നമുക്ക് ഇതിൻ്റെ ഇടയിൽ അത് മനസ്സിലാക്കേണ്ടതുള്ളൂ. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ ആദ്യം നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ്, കുറച്ച് ചെടികളെ പരിചയപ്പെടുത്തുകയാണുള്ളത്. അപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ കാണിച്ചു തരാൻ പറ്റിയൊരു ഫിലാഡൻഡ്രോൺ ചെടിയാണ്, ഇത് ഫിലാഡൻഡ്രോൺ എന്ന് പറയുന്ന ചെടിയാണ്. ഇത് ഒരു പ്ലാസ്റ്റിക് ഫീലിംഗ് കിട്ടുന്ന ഒരു ചെടിയാണ് കേട്ടോ, ഫിലാഡൻഡ്രോൺ. ഇത് നമുക്ക് ഇൻഡോറിൽ വയ്ക്കാൻ പറ്റിയത് കാരണം ഇതൊരു പ്ലാസ്റ്റിക് ലുക്കാണ്, കട്ടിയുള്ള ഇലകളാണ്, തണ്ടും ഇലകളൊക്കെ നല്ല കട്ടിയുള്ളതായതുകൊണ്ട് നമുക്ക് നമ്മളെ ഓഫീസ് ടേബിളിലൊക്കെ മനോഹരമായിട്ട് വയ്ക്കാൻ പറ്റിയൊരു ചെടിയാണ്. പിന്നെ അത് മെയിൻ്റനൻസ് വളരെ കുറവാണ്, കാരണം എന്താ വെച്ചാൽ പക്ഷേ വളം ഇട്ട് കൊടുക്കുക, വെള്ളമൊഴിക്കുക, ഇലകളൊന്ന് നനഞ്ഞ സ്പോഞ്ച് ഉപയോഗിച്ച് ഇടയ്ക്കൊന്ന് തുടച്ചു കൊടുക്കണം, പൊടി ഉണ്ടായി. ഇതാണ് ഇൻഡോറിൽ ചെയ്യേണ്ട ഒരു കാര്യം. രണ്ടാമത് സാൻസിവേറ ഡ്വാർഫ് ഗ്രീൻ, സാൻസിവേറ ഡ്വാർഫ് ഗ്രീനിൽ ടേബിൾ ടോപ്പായി വയ്ക്കാൻ പറ്റിയ ചെടിയാണ്. അത് മെയിൻ്റനൻസ്, ഇത് ഇത്രയും ഹൈറ്റേ ഉണ്ടാവുള്ളൂ, അതിൻ്റെ ഗ്രൂപ്പായിട്ട് ഇങ്ങനെ പൊട്ടി ഉണ്ടാവും. സാൻസിവേറ ഇൻഡോറിൽ വയ്ക്കാൻ പറ്റിയ ഒരു ബുദ്ധിമുട്ടും ഇല്ലാത്ത മെയിൻ്റനൻസ് ഫ്രീ ആയ മറ്റൊരു ചെടിയാണ്. പിന്നെ നമുക്കിത് വാട്ടർ പ്ലാന്റ് ആയിട്ടും അതേപോലെ ചട്ടിയിലും സാധാരണ രീതിയിലൊക്കെ വളർത്താൻ പറ്റിയ ഫിലാഡൻഡ്രോൻ്റെ കുറേ ഒരു ക്രീപ്പിംഗ് വെറൈറ്റി ആയിട്ടുള്ള സാധനം. തലമുറിച്ച് വെച്ചാൽ ഇതിങ്ങനത്തെ ബുഷായിട്ട് നിൽക്കും, അത് വെള്ളത്തിൽ മാത്രമായിട്ട് വളർത്താം, ചട്ടിയിലും വളർത്താം. നല്ലൊരു പ്ലാസ്റ്റിക് ഫിനിഷുള്ള ഇലയായിട്ടുള്ള, ഓയിൽ ഫിനിഷുള്ള ഇലയായിട്ടുള്ള ഇതാണ്. ഇടയ്ക്ക് ഇത് ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കാമെന്നേ മാത്രമുള്ളൂ, അത്യാവശ്യം വെള്ളം വളമൊക്കെ വല്ലപ്പോഴും ചെയ്ത് കൊടുക്കാം. ഫിലാഡൻഡ്രോൻ്റെ ഒരു ക്രീപ്പിംഗ് വെറൈറ്റി. പിന്നെ അടുത്തത് സാൻസിവേറ ഡ്വാർഫ്, നമ്മളെ യെല്ലോ ഗ്രീൻ മിക്സ് ആയിട്ടുള്ള സാധനം ഡ്വാർഫാണ്. നമ്മൾ സാധാരണ നാട്ടുമ്പുറത്ത് ഇതിൻ്റെ നീളം കൂടിയ ലീഫുകൾ കാണാറുണ്ട് കേട്ടോ. ഈ ഈ സാൻസിവേറ ഡ്വാർഫ് ചെടി, ഇതിലിപ്പോൾ ഒരു 5 ചെടികൾ കൂടിയിട്ടുള്ള ഒരു ഗ്രൂപ്പാണ്. ഒരു ചെടി വെച്ചാലും കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെ ഗ്രൂപ്പായിരിക്കും, നല്ല രസമാണ്. അത് ഞാൻ പറയുള്ളേ, ഒരു കട്ടിയുള്ള ഇതാണ്, മെയിൻ്റനൻസ് വളരെ കുറഞ്ഞൊരു ചെടി തന്നെ. ഇൻഡോറിൽ ഉപയോഗിക്കുന്ന നമ്മളുടെ മറ്റൊരു ചെടിയാണ്. ഈ ചെടിയുടെ ഡീറ്റെയിൽ ഞാൻ തരാം, പറഞ്ഞുതരാം, പേരൊക്കെ പറഞ്ഞുതരാം. ഇത് ടേബിൾ ടോപ്പ് ചെടിയാണ്, ചെറിയ നമ്മൾ എന്താ പറയുക, സിറാമിക് പോട്ടുകളിലൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു ചെടിയാണ് ഇത്. ഇപ്പം ഞാൻ 5 ചെടി ഇവിടെ കാണിച്ചു തന്നു അല്ലേ. ഈ 5 ചെടി ഇൻഡോർ പ്ലാന്റായിട്ട് നമുക്ക് ടേബിളിൽ വയ്ക്കാൻ പറ്റും, അതായത് ഓഫീസ് ടേബിള്, റിസപ്ഷൻ, അതുപോലെ എന്താ പറയുക, നമ്മൾ സ്റ്റെയറൊക്കെ കയറുമ്പോൾ കോർണേഴ്സ്, അതിലൊക്കെ വയ്ക്കാൻ പറ്റിയ 5 ചെടികളാണ് പറഞ്ഞതെന്ന് ഇൻഡോർ പ്ലാന്റ്. ഇനി ഇൻഡോർ പ്ലാന്റുകളുടെ പ്രത്യേകതകളും അതിൻ്റെ കെയർ ടിപ്പും അടുത്ത വീഡിയോയിൽ വിശദമായിട്ട് ഈ അഭിപ്രായങ്ങൾ അറിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ഇൻഡോർ പ്ലാന്റുകളെക്കുറിച്ച് കൂടുതൽ അറിയണം എന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് സംശയങ്ങളുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് സ്പെഷ്യലൈസ്ഡ് വീഡിയോസായിട്ട് ഓരോ വീഡിയോ ആയിട്ട് എടുത്ത് നിങ്ങൾക്ക് വേണ്ടി ചെയ്തു തരും. പിന്നെ എൻ്റെ മകൻ്റെ അഡീനിയത്തിൻ്റെ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അതിനാ കുട്ടികളൊക്കെ പ്രോത്സാഹിപ്പിക്കുക. താങ്ക് യു.